तृतीयस्कन्ध अथ सप्तमोऽध्याय श्रीशुग उवाच एवं ब्रुवाणं मैत्रेयं द्वैवायनसुतो बुध प्रीणयन्निव भारत्या विदुर प्रत्यभाषद विदुर उवाच ब्रह्मन् कथं भगवद चिन्मात्रस्याविकारिण लीलया चाभियुज्येरन् निर्गुणस्य गुणा क्रिया क्रीडायामुद्यमोर्भस्य कामश्चिक्रीडिशान्यदा स्वदस्तृप्तस्य च कथं निवृत्तस्य सदान्यदा अस्राक्षील् भगवान् विश्वं गुणमय्यात्ममायया तया संस्थापयत्येदल् भूय प्रत्यपिथास्यदि देशद कालदो योऽसौ अवस्ताद स्वदोऽन्यदा अविलुप्तावबोधात्मा सयुज्येदाजया कथं भगवानेक एवैषा सर्वक्षेत्रेष्वस्थितः अमुष्यधुर्भगत्वं वा क्लेशो वा कर्मभि कुद एतस्मिन्मे मनो विद्वन् खिद्यते ज्ञानसङ्गडे तन्न पराणुद विभो कस्मलं मानसं महत् श्रीशुग उवाच स इत्थं चोदित क्षत्रा तत्त्वजिज्ञासुना मुनि प्रत्याह भगवच्चित्त स्मयन्निव गदस्मय मैत्रेय उवाच सेयं भगवदो माया यन्नयेन विरुध्यते ईश्वरस्य विमुक्तस्य कार्पण्यमुदबन्धनं यदर्थेन विनामुष्य पुंस आत्मविपर्यया प्रदीयद उपद्रष्टु श्वशिरश्छेदनादिगा यदा जले चन्द्रमस कम्बादिस्तल्कृतो गुणः दृश्यते सन्नभिद्रष्टु आत्मनोनात्मनो गुणः स वै निवृत्तिधर्मेण वासुदेवानुकम्पया भगवल्भक्तियोगेन तिरोधत्ते शनैरिह यदेन्द्रियो परामोथ द्रष्ट्रात्मनि परे हरौ विलीयन्ते तदा क्लेशा संसुप्तस्येव क्लिश्नशा अशेषसङ्क्लेशसमं विदत्ते गुणानुवादश्रवणं मुरारे कुत पुनः तच्चरणारविन्दपरागसेवारधिरात्मलब्धा विदुर उवाच संच्छिन्न संशयो मह्यं तव सूक्तासिना विभो उभयत्रापि भगवन् मनो मे संप्रथावदि सात्वेदल्व्याहृतं विद्वन् आत्ममायायनं हरेः आभात्य पार्थं निर्मूलं विश्वमूलं न यद्बहि यश्च मूढतमो लोके यश्च बुद्धेः परं गद तावुभौ सुखमेधेदे क्लिश्यत्यन्तरितो जन अर्थाभावं विनिश्चित्य प्रदीदस्याविनात्मनः तां चाभियुष्मच्चरणसेवयाहं पराणुदे यल्सेवया भगवद कूढस्तस्य मधुद्दुष यदिरासो भवे तीव्र पादयोर्व्यसनार्दन दुराबाह्यल्पतपसा सेवा वैकुण्ठवत्मसु यत्रोपगीयते नित्यं देवदेवो जनार्थन सृष्ट्वाग्रे महदादीनि सविकाराण्यनुक्रमाल् तेभ्यो विराजमुत्थृत्य तमनुप्राविशल् विभु यमाहुराद्यं पुरुषं सहस्रां ख्रूरुबाहुगं
यत्र विश्व इमे लोगा सविगासं समासदे यस्मिन् देशविथ प्राण सेन्द्रियार्तेन्द्रियस्त्रिवृल् त्वयेरिदो यदो वर्णा तद्विभूतिर्वदस्वन यत्र पुत्रैश्च पौत्रैश्च नप्तृभिः सह गोत्रजै प्रजाविजित्रा हृदया आसन्याभिरिदं तदं प्रजापतीनां सपदि चक्लवेकान् प्रजापतीन् सर्गांश्चैवानुसर्गांश्च मनून्मन्वन्तराधिपान् एतेषामभिवंशाश्च वंश्यानुच्चरितानि च उपर्यथश्च ये लोगा भूमेर्मित्रात्मजासदे तेषां संस्थां प्रमाणं च भूर्लोकस्य च वर्णय तिर्यङ्मानुषदेवानां सरीसृवपदत्रिणां वद नस्सर्गसंव्यूहं गार्भस्वेदद्विजोद्भिदां गुणावदारेर्विश्वस्य सर्गस्थित्यप्ययाश्रयं सृजद श्रीनिवासस्य व्याजक्षोदारविक्रमं वर्णाश्रमविभागांश्च रूपशीलस्वभावद ऋषीणां जन्मकर्मादि वेदस्य च विघर्षणं यज्ञस्य च विधानानि योगस्य च पथ प्रभो नैष्कर्म्यस्य च सांख्यस्य तन्त्रं वा भगवत्स्मृतं पाखण्डपथवैषम्यं प्रतिलोमनिवेशनं जीवस्य गतयो याश्च यावदीर्गुणकर्मजा धर्मार्थकाममोक्षाणां निमित्तान्यविरोधद वार्ताया दण्डनीतेश्च श्रुतस्य च विधिं पृथक् श्राद्धस्य च विधिं ब्रह्मन् पितॄणां सर्गमेव च गृहनक्षत्रताराणां कालावयवसंस्थितिं दानस्य तपसो वापि यच्छेष्टा पूर्तयो फलं प्रवासस्तस्य यो धर्मो यश्च पुंस उदापदि येन वा भगवां स्तुष्येल् धर्मयो निर्जनार्थन सम्प्रसीदति वा येषाम् एतदाख्याहि चानख अनुव्रतानां शिष्याणां पुत्राणां च द्विजोत्तम अनापृष्टमभिब्रूयु गुरवो दीनवत्सल तत्त्वानां भगवंस्तेषां कदिधा प्रतिसङ्ग्रम तत्रेमं क उपासीरन् क उ सुदनुशेरदे पुरुषस्य च संस्थानं स्वरूपं वा परस्य च ज्ञानं च नैगमं यत्तल् गुरुशिष्यप्रयोजनं निमित्तानि च तस्येह प्रोक्तान्यनखसूरिभिः स्वतो ज्ञानं कुत पुंसां भक्तिर्वैराग्यमेव वा एतान्मे पृच्छद प्रश्नान् हरेः कर्म विविल्सया ब्रूहि मे ज्ञस्य मित्रत्वाल् अजया नष्टचक्षुष सर्वे वेदाश्च यज्ञाश्च तपोदानानि चानख जीवाभयप्रदानस्य न कुर्वीरन् कलामभि श्रीसुग उवाच सैत्थमापृष्टपुराणकल्प कुरु प्रधानेन मुनिप्रधान प्रवृत्तहर्षो भगवल्कथायां संचोदितस्तं प्रहसन्निवाह इति श्रीमद्भागवते महापुराणे
पारमहंस्यां संहितायां तृतीयस्कन्धे सप्तमोऽध्याय सर्वत्र गोविंद नाम संकीर्तनं गोविंद गोविंद नारायण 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 श्रीगुरोश्चरणाम्भोजं यस्यां दिशि विराजते तस्यै दिशे नमस्कुर्म कायेन वचसा धिया कथामयीं भागवताभिधानां हरे तनुं ते चरितैस्त्वदीयै यथामति त्वल्परितोषकामस्तौमि प्रसीद अच्युता मारुतेशा कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविंदाय नमो नमः गुरुवायूरप्पाश्रणंगुं गुरुभ्यो नमः ശ്രീമദ്ഭാഗവതത്തിലെ മൂന്നാമത്തെ സ്കന്ധം സർഗാദിലക്ഷണങ്ങളോടുകൂടിയ ഭാഗവതത്തിൻ്റെ സർഗം എന്ന ലക്ഷണത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. വിദുരോദ്ധവ സംവാദ രൂപേണ വിദുരമൈത്രേയ സംവാദത്തിലേക്ക് മൂന്നാമത്തെ സ്കന്ധം പ്രവേശിച്ചിരിക്കുകയാണ്. പരമാർത്ഥതത്വത്തെ വിശദീകരിച്ചുകൊണ്ട് ഭഗവാൻ തന്നെ ഉദ്ധവന് നൽകിയ ഉപദേശങ്ങളെ തനിക്കും കൂടി പറഞ്ഞു തരണേ എന്ന് വിദുരർ ഉദ്ധവനോട് പ്രാർത്ഥിച്ചപ്പോൾ അത് ഭഗവാൻ മൈത്രേയരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിങ്കൽ നിന്ന് ആ ഉപദേശങ്ങളെ സ്വീകരിക്കൂ എന്ന് ഉദ്ധവർ ഭഗവാന് വിദുരർക്ക് നിർദ്ദേശം നൽകി. അങ്ങനെ വിദുരർ മൈത്രേയരുടെ അടുത്തെത്തിച്ചേരുകയും ഭഗവാന്റെ കോമളങ്ങളായ ലീലകളെപ്പറ്റി അദ്ദേഹം മൈത്രേയരോട് ചോദിക്കുകയും അവിടെ വിദുരരുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് മൈത്രേയർ മറുപടി പറയുകയും ചെയ്തപ്പോൾ വിദുരർക്ക് പിന്നീടുണ്ടായ ചില സംശയങ്ങൾ ദൂരീകരിക്കുകയാണ് തുടർന്നുള്ള അധ്യായങ്ങളിൽ. അതിലേഴാമത്തെ ഈ അധ്യായത്തിൽ വിദുരര് ഒരു ചോദ്യം മൈത്രേയരോട് ചോദിക്കുന്നു. ഭഗവാൻ പല ലീലകളും ഇവിടെ ചെയ്തു എന്ന് അല്ലയോ മഹാത്മാവേ അങ്ങ് പറഞ്ഞു. ഭഗവാന്റെ ലീലകൾക്ക് ഒരവസാനമില്ല എന്നും അങ്ങ് പറയേണ്ടായി. സ്വതവേ നിർവികാരനും നിർഗുണനും ആയിരിക്കുന്ന ആ പരമാത്മാവിന് എങ്ങനെയാണ് ഗുണങ്ങളും കർമ്മങ്ങളും ഒക്കെ വരണത്? ഇതൊക്കെ ഭഗവാൻ തൻ്റെ ലീല കൊണ്ട് സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞാലും എനിക്കതത്ര യുക്തിയായിട്ട് തോന്നണില്ല. കാരണം ഒരു ലീല ചെയ്യുക എന്നുള്ളതും അല്ലെങ്കിൽ തൻ്റെ ലീലയെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ഒരു കേളിയായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ലീല ചെയ്യുക എന്നുള്ളത് ഒരു തോന്നലാണ്, ഒരു ആഗ്രഹമാണ്, ഒരിച്ഛയാണ്. സ്വാത്മാനുഭൂതിയിൽ പരമാനന്ദത്തിലിരിക്കുന്ന ഭഗവാന് പിന്നെ എന്തിനാണ് ഒരു ലീലയെ സ്വീകരിക്കേണ്ടതായ കാര്യം? എന്തിനാണ് ഭഗവാൻ ആത്മാരാമനായിട്ട് കൂടി ഇങ്ങനെ ചെയ്യുന്നത്? ഇതെങ്ങനെയാണ് യോജിക്കുക ഈ പറഞ്ഞ വാക്കുകൾ എന്നിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നു.
ഇനിയിപ്പോൾ ഇവിടെ ധാരാളം ജീവന്മാരുണ്ട്. അവർക്ക് അവരുടെ ഇന്ദ്രിയങ്ങളാൽ പലവിധത്തിലുള്ള ഭോഗങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ സൃഷ്ടിയാദികൾ ചെയ്യണത് എന്ന് പറഞ്ഞാൽ അതും അത്ര യുക്തിയായിട്ട് തോന്നുന്നില്ല. കാരണം അദ്വിതീയമായിരിക്കുന്ന ആ ആത്മസ്വരൂപത്തിൽ നിന്ന് വിട്ടിട്ടല്ലോ ജീവൻ. ചില അജ്ഞതകൾ കൊണ്ട് ജീവൻ വേറെയാണ് എന്നിങ്ങനെ തോന്നണു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ പരമാത്മാവിൽ നിന്ന് അഭിന്നനായിരിക്കുന്ന ആ ജീവന് എങ്ങനെയാണ് ഈ സൃഷ്ടിയാദികൾ കൊണ്ട് ഗുണമുണ്ടാവുന്നത്? ആത്മാരാമനായിരിക്കുന്ന ആ ഭഗവാനും ജീവനും തമ്മിൽ ഭേദമില്ല എന്ന് വരുമ്പോൾ ജീവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ പല സൃഷ്ടികളും ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതും ശരിയായിട്ട് വരില്ല. അപ്പോൾ ഈ വക സംശയങ്ങൾക്കൊക്കെ ഒന്ന് അവസാനം കണ്ടെത്തിത്തരണേ. ജീവന് അവിദ്യ കൊണ്ട് സംസാര ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ജീവനും പരമാത്മാവും അഭിന്നരാണ് അല്ലെങ്കിൽ അഭിന്നമാണ് എന്നിരിക്കെ, അപ്പം ജീവന് സംസാരബന്ധം വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരമാത്മാവിനും സംസാരബന്ധമുണ്ട് എന്ന് തന്നെയല്ലേ. അപ്പം എന്താ ഇതിൻ്റെയൊക്കെ ഒരു താല്പര്യം എന്ന് പറഞ്ഞു തരണേന്ന് പ്രാർത്ഥിക്കുന്നു. മൈത്രേയര് പറഞ്ഞു, അല്ലേ വിദുരരെ, വെള്ളം ഇളകണ സമയത്ത് അതിൽ പ്രതിബിംബിക്കുന്ന ചന്ദ്രനും ഇങ്ങനെ ഇളകും. എന്നാൽ ആ ചലനം, ആ ഇളക്കം മിഥ്യയാണ് എന്നതുകൊണ്ട് ബിംബമായിരിക്കുന്ന ചന്ദ്രനെ അത് ഏതെങ്കിലും വിധത്തിൽ സ്പർശിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ അന്തഃക്കരണങ്ങളുടെ ധർമ്മങ്ങളാണ് സുഖദുഃഖാദികൾ. അതിൽ ഈ പ്രതിബിംബിക്കുന്ന ജീവനെ മാത്രമേ അതൊക്കെ തോന്നുന്നുള്ളൂ. ബിംബമായിരിക്കുന്ന ആ ഈശ്വരന്, പരമാത്മാവിന് അതിൽ സ്പരിശലേശം പോലും ഇല്ല. അപ്പോൾ പരമാത്മഭേദം പാരമാർത്ഥിക ദിശയിലാണ് ഉള്ളൂ. ആ അവസ്ഥയിൽ ക്ലേശങ്ങളൊന്നുമില്ല, ആ അവസ്ഥയിൽ സുഖദുഃഖാദികളൊന്നുമില്ല. പരമാർത്ഥദശയിൽ അഭിന്നരാണ് ജീവനും പരമാത്മാവും. പക്ഷേ വ്യവഹാരദശയിലാണ് ഈ ക്ലേശങ്ങൾ ദുഃഖങ്ങൾ ഒക്കെ ഉണ്ടാവുന്നത്. വ്യവഹാരദശയിൽ ആ രണ്ട് എന്നുള്ള ഭാവം അതുണ്ടേനും. ഈ സംസാരഭ്രമവും മിഥ്യയാണ്. പക്ഷേ ഈ സംസാരഭ്രമമാകട്ടെ ഭഗവത് കൃപയുണ്ടെങ്കിൽ നിശേഷം ഇല്ലാണ്ടാവുകയും ചെയ്യും. ആ ഭഗവത് കൃപ, ഭഗവാന്റെ അനുഗ്രഹം, അത് ഭഗവാന്റെ അനുകമ്പ കൊണ്ട് എതിർച്ഛയാ കിട്ടുക തന്നെ വേണം. എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളും ഭഗവാനിലേക്ക് തിരിച്ചുവിട്ട് ആത്യന്തികമായ ശരണാഗതി പ്രാപിക്കുമ്പോൾ എല്ലാ ദുഃഖങ്ങളും അസ്തംഗമിക്കുന്നു. ഇതുമാത്രമേ ഉള്ളൂ. ഈ വ്യവഹാരത്തിൽ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യഥകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം. ഇങ്ങനെ മറുപടി കേട്ടപ്പോൾ വിദുരര് ഭഗവാന്റെ വിഭൂതികളെ പറ്റിയിട്ടും പിന്നീട് ബ്രഹ്മാവിൻ്റെ സൃഷ്ടികളെ പറ്റിയിട്ടും ഒക്കെ പല ചോദ്യങ്ങളും ചോദിക്കുന്നു. ഭഗവാനെ പറ്റിയിട്ടും ഭഗവാന്റെ വിഭൂതികളെ പറ്റിയിട്ടും വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിദുരരുടെ ശ്രദ്ധാതിശയം കൊണ്ട് വളരെ സന്തുഷ്ടനായിട്ട് ദാ മൈത്രേയര് വീണ്ടും അവയ്ക്കുള്ള മറുപടി ഈ അധ്യായത്തിന് ശേഷം 8-ാമത്തെ അധ്യായത്തിൽ തുടർന്ന് പറയുകയും ചെയ്യുന്നു. ആ ഭാഗങ്ങളൊക്കെ അടുത്ത ദിവസം നമുക്ക് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ
ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ.